അസ്സലാമലൈക്കും. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് പെട്ടെന്ന് നല്ല ഈസി ആയിട്ട് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 6 ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നൊരു 15 ബിസ്ക്കറ്റ് എടുക്കാം. ഇനി വേണ്ടത് ഒരു 3 മുട്ടയാണ്. അപ്പോൾ നമുക്ക് ഈ ബിസ്ക്കറ്റിലേക്ക് ആ മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ബിസ്ക്കറ്റിലേക്ക് നമ്മൾ ആ 3 മുട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ബിസ്ക്കറ്റും ഈ കോഴിമുട്ടയും കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചെടുക്കാം. നമുക്കിതിലോട്ട് പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഇത് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കാം. അത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കുറച്ച് ലൂസിലാണ് വേണ്ടത്. അപ്പോൾ കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ലൂസായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കാരമൽ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കാരമൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ നമ്മളെ പുഡിങ് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ബിസ്ക്കറ്റും കോഴിമുട്ടയും അതൊന്ന് ഒഴിച്ചെടുക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അതിൽ റിങ് വെച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ബാറ്റർ വെച്ചെടുക്കാം, പുഡിങ്ങിൻ്റെ ബാറ്റർ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊരു 30 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 30 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് എടുക്കാം. ഇനി ഇതിൻ്റെ അരികൊക്കെ ഒന്ന് ഇടിയിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പുഡിങ്ങിൻ്റെ അരികൊക്കെ ഒന്നായി വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് കൊട്ടിക്കൊടുക്കാം. ഇതാ പുഡിങ് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ റനാസ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബിന് തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കനും കൂടി ഉണ്ട്. അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ബട്ടൺ നക്കിയാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായി നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ തരണേ. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നത് വരേക്കും ബായ്.